അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് ഒരു സമൂസയാണ്. സമൂസയുടെ ഫില്ലിങ് എന്നും ഒരുപോലെയാണ് എല്ലാവരും തയ്യാറാക്കുക. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഇന്ന് ഫില്ലിങ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഫില്ലിങ്ങിനായിട്ട് നമ്മളൊരു പാൻ അടുപ്പത്ത് വെക്കുക. അതിലോട്ട് ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണയോ ഏതെങ്കിലും ഓയിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ 2 ടീസ്പൂൺ വീതം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവ ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. 1 കപ്പ് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ചെറുതായി അരിഞ്ഞാൽ മതി. അതിനുശേഷം പച്ചക്കറികൾ ചേർത്ത് കൊടുക്കുകയാണ്. 1 കപ്പ് ക്യാരറ്റും 1 കപ്പ് ക്യാബേജും. വെജിറ്റബിൾസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർക്കാം കേട്ടോ. ഇനി നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമ്മൾ ചിക്കനാണ് ചേർക്കുന്നത്. ഒരു 2 കപ്പ് ചിക്കൻ ഉണ്ടാവും ഏകദേശം. ഇതൊന്ന് ജസ്റ്റ് മിക്സിയിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഇതിൽ കിടന്നിട്ട് തന്നെ വെന്തോളും. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാൻ 1 ടേബിൾ സ്പൂൺ സോയാ സോസും 1 ടേബിൾ സ്പൂൺ ചില്ലി സോസും 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അധികം വേണ്ട, 1 ടേബിൾ സ്പൂൺ തന്നെ മതി കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. ആ ചിക്കൻ ഒന്ന് വെവുന്നത് വരെ വെയിറ്റ് ചെയ്യണം. ചിക്കൻ വെന്ത് കഴിഞ്ഞാൽ പിന്നെ ഞാനിവിടെ ചിക്കൻ ക്യൂബ് ഒരെണ്ണം ചേർക്കുന്നുണ്ട്. കയ്യിലുള്ളവർ ചേർത്ത് കൊടുക്കുക, ഓപ്ഷനിലാണ്. ഇത് ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും കിട്ടും നമ്മുടെ ഈ ഒരു മസാലയ്ക്ക് കേട്ടോ. അപ്പോൾ അതുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു നുള്ള് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പിന്നെ നിങ്ങളെടുത്ത് ഒറിഗാനോ അല്ലെങ്കിൽ മിക്സർ ഹെർബ്സ് ഏതെങ്കിലും എന്നുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് യോജിപ്പിക്കുക. നമ്മുടെ ഫില്ലിംഗ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് സെറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ റെഡിമെയ്ഡ് ഷീറ്റാണ് എടുത്തിരിക്കുന്നത്, സമോസ ഷീറ്റ്. അപ്പോൾ ഇത് മാർക്കറ്റിൽ ഈസി ആയിട്ട് അവൈലബിൾ ആണ്. ഇതുപോലെ കോണായിട്ട് മടക്കിയിട്ട് ഉള്ളിലോട്ട് ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. പ്രത്യേക ടേസ്റ്റാണ് ഈ ഫില്ലിങ്ങിന്. എന്നും തയ്യാറാക്കുന്ന രീതിയില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. ഇത് വ്യത്യസ്തമായിട്ടുള്ള ഒരു ടേസ്റ്റാണ്. നമുക്കിതുപോലെ എല്ലാതും തയ്യാറാക്കി എടുക്കാം. ഞാനിപ്പോൾ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കുന്നതിൽ കുറച്ച് ചീസും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചീസ് ഉണ്ടെങ്കിൽ അതും കൂടെ വെച്ച് കൊടുത്തോ, കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാവും. ഈ സ്ഥാനത്ത് ചിക്കന് പകരം ബീഫ് നമുക്ക് ചേർക്കാം. ഇനി വെജിറ്റബിൾ മാത്രം മതി എന്നുണ്ടെങ്കിൽ വെജിറ്റബിൾ മാത്രം ചെയ്യാം കേട്ടോ. ഏകദേശം 30 സമൂസ എനിക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൽ നിന്ന് പകുതി ഞാൻ മാറ്റി ഫ്രീസറിലോട്ട് മാറ്റാണ്. 15 എണ്ണം ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇതുപോലൊരു ടിന്നിലാക്കിയിട്ട് ഫ്രീസറിൽ വെച്ചാൽ മതി. ബാക്കി ഞാനിവിടെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. നല്ല ക്രിസ്പും നല്ല ടേസ്റ്റ് ആയിട്ടുള്ള സമൂസ ഇപ്പോൾ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അങ്ങനെ ഞാൻ ബാക്കിയുള്ള എല്ലാ സമൂസയും നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ മുരുമുരാന്നിരിക്കുന്ന സമൂസ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കുഞ്ഞുങ്ങൾക്ക് കുറച്ച് ചീസൊക്കെ അധികം വെച്ച് കൊടുത്താൽ അവർക്ക് ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു പുതിയ റെസിപ്പി ആയിട്ട് ഇനിയും കാണാം. ഹുദാഫീസ്.